ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, ഡബിൾ ടയർ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എങ്ങനെ ഒരു ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാമെന്ന് പറയാം. ആദ്യം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. മുട്ട വേണം, 4 മുട്ട. അളവുകൾ അല്ലെങ്കിൽ പിന്നീട് പറയാം. മുട്ട, ഓയിൽ, പഞ്ചസാര പൊടിച്ചത്, ഉപ്പ്, ബേക്കിംഗ് പൗഡർ, പിന്നെ വേണ്ടത് കൊക്കോ പൗഡർ വേണം, ബേക്കിംഗ് സോഡ, എസെൻസ്, വാനില എസെൻസ്, മൈദ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ആദ്യം ഇതിൽ കാണിക്കുന്നത്, ബേസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഇതെങ്ങനെയൊക്കെയാണ്, എത്രയാണ് അതിൻ്റെ മെഷർമെൻറ്റ്സ് എന്ന് ഞാൻ പറയാട്ടോ. ആദ്യം നമ്മൾ എല്ലാ നമുക്ക് വേണ്ട പൊടികളൊക്കെ നമ്മൾ അരിച്ചിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം അരിപ്പ് വയ്ക്കുക, അതിനുശേഷം അതിലേക്ക് പൊടികൾ ഇടുന്നതായിരിക്കും നല്ലത്. ഒരു ഗ്ലാസ്സാണ് ഞാൻ അളന്നെടുക്കാൻ ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിലാണെന്ന് പറഞ്ഞല്ലോ മുമ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ്, നമ്മുടെ കയ്യിലുള്ള ഒരു ഗ്ലാസ് ഏതെങ്കിലും എടുക്കാം. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് ഗ്ലാസ്സാണ് എടുക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ്സിൽ തന്നെയായിരിക്കണം പിന്നെ ബാക്കിയുള്ള അളവുകളെല്ലാതും നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് മൈദയാണ് അളന്നെടുക്കുന്നത്. ആ ഗ്ലാസ് കൊണ്ട്, ഞാനെടുത്ത ഗ്ലാസ് കൊണ്ട് 2 ഗ്ലാസ് മൈദ ആണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനെല്ലാം ശേഷം നമ്മളിത് നല്ല ഫൈനായിട്ട് അരിക്കണം. ഒരു കുറഞ്ഞതൊരു 3 പ്രാവശ്യമെങ്കിലും അരിക്കണം പൊടികൾ മൊത്തം. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ 2 ഗ്ലാസ് മൈദ എടുത്തു. ഇനി നമുക്ക് വേണ്ടത്, ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കൊക്കോ പൗഡർ. കൊക്കോ പൗഡർ 3 ടീസ്പൂൺ കൊക്കോ പൗഡർ ഇടണം. ഇനി നമ്മൾ ഇതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ആ ഒരു കൊക്കോൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ വേറൊരു ട്രിക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ വഴിയെ പറയാം. ഇതൊരു 3 ടീസ്പൂൺ കൊടുത്താൽ മതി. കൂടുതൽ അങ്ങനെ ഓവറായിട്ട് ഇടണമെന്നൊന്നുമില്ല, എന്നാലും നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും. പിന്നെ ബേക്കിംഗ് സോഡ 1 ടീസ്പൂണിൻ്റെ അരയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, സാധാരണ ടീസ്പൂണിലാണ് എടുക്കുന്നത്. അപ്പോൾ അളവുകൾ ഇതുപോലെ തന്നെ കറക്റ്റായിരിക്കണം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ഇടണം. ബേക്കിംഗ് പൗഡർ ഇതെടുക്കുന്നതിനേക്കാളും ഇരട്ടിയായിരിക്കണം ബേക്കിംഗ് പൗഡർ കേട്ടോ. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ല, അതെടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. പിന്നെ ബേക്കിംഗ് പൗഡർ ആയാലും ബേക്കിംഗ് സോഡ ആയാലും ഡേറ്റൊക്കെ കുറച്ച് പൊട്ടിച്ചിട്ടൊക്കെ വെച്ച് കുറച്ച് ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് കുറച്ചാളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ അങ്ങനെയുള്ളത് ഉപയോഗിക്കരുത്. പിന്നെ ഞാൻ ഇപ്പോൾ ഇട്ട് തരുന്നുള്ള ഉപ്പാണ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് അരിച്ചെടുക്കുക. ഡേറ്റ് കഴിഞ്ഞതല്ല, നമ്മൾ പൊട്ടിച്ച് കുറച്ചാളൊക്കെ എടുത്തു വെച്ചിട്ട് 1-2 മാസമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നീടും ഇത് ഉണ്ടാക്കാൻ ഈ ബേക്കിംഗ് സോഡും ബേക്കിംഗ് പൗഡർ തന്നെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ചെറിയ അളവിലുള്ള ചെറിയ പാക്കറ്റുകൾ മേടിക്കുകയായിരിക്കും നല്ലത്. പിന്നെ അത്രയും ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്തു വയ്ക്കാം. ഇതിപ്പോൾ 3 പ്രാവശ്യം അരിച്ചു, നന്നായിട്ട് അരിക്കണം ഫൈനായിട്ട്. ഇനി വേണ്ടത് 4 മുട്ട. 4 മുട്ട നമ്മൾ ആദ്യം തന്നെ പൊട്ടിച്ചൊഴിക്കുക. അന്ന് അതിന് ശേഷം 1 ടീസ്പൂൺ വാനില എസെൻസും 1 നുള്ള് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അത് വാനില എസെൻസ് ചേർക്കുന്നത് നമ്മുടെ മുട്ടയ്ക്ക് ഒരു മണമുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനില എസെൻസ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്താൽ മതി. അതേപോലെ 1 നുള്ള് ഉപ്പ്. ഉപ്പ് ചേർക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതൽ ചേർക്കരുത് ഉപ്പ്. ഉപ്പ് കൂടുതൽ ചേർത്താൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോട്ടാം. എന്നിട്ട് ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ല എന്താ പറയുക, ക്രീമി ടെക്സ്ചറിൽ കിട്ടണം.
ഞാനിതിൽ അവസാനം കാണിക്കാം. നല്ലൊരു ക്രീം പോലെ ആയിട്ട് വരണം. ക്രീം കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ബീറ്റർ. ചെറിയൊരു ബീറ്റർ ഉള്ളത് നല്ലതാണ്. മുട്ട ബീറ്റ് ചെയ്തിട്ട് നല്ല ക്രീമി ടെക്സ്ചറിൽ വന്നതിന് ശേഷം പഞ്ചസാര. പിന്നീട് ഞാൻ ചേർക്കണത് പഞ്ചസാര പൊടിച്ചതാണ്. അത് ഞാൻ അതെടുത്ത, അതായത് മൈദ എടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ തന്നെ ഇതേപോലെ 2 ഗ്ലാസ് പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയല്ല പഞ്ചസാര പൊടിച്ചത്. അത് നമ്മൾ ഒറ്റ ട്രിപ്പിന് തന്നെ എല്ലാം കൂടി ഒരുമിച്ച് ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് ഇടുക. ഇപ്പോൾ 1 ഗ്ലാസ് എടുത്തിട്ട് പകുതി ആദ്യം ഇടുക, എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ്ഡായി വന്നതിന് ശേഷം അടുത്ത പകുതി കൂടി ഇടുക. അതേപോലെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 2 ഗ്ലാസ് പൊടിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഈ പഞ്ചസാരയുടെ തരികളൊക്കെ ഇതിൽ കലങ്ങണം കേട്ടോ. കുറച്ച് നേരം ബീറ്റ് ചെയ്യണേ, കലങ്ങിയെന്ന് ഉറപ്പാവണം നമുക്ക്. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് നന്നായിട്ടൊന്ന് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വെറുതെ കൈകൊണ്ടൊന്ന് റൊട്ടേറ്റ് ചെയ്തതിന് ശേഷമേ ബീറ്റർ ഓണാക്കാൻ പാടുള്ളൂ. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറിക്കും, ഈ പൊടിയൊക്കെ തെറിച്ച് അപ്പുറത്തൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഈ പഞ്ചസാര നന്നായി ഇതിൽ മെൽറ്റായി പൊടിച്ചതാണ്, ഫൈനായിട്ട് പൊടിച്ചതാണ്. എന്നാലും അതിനുമായിട്ട് ആ യോജിച്ചു, മുട്ടയുമായിട്ട് നന്നായി യോജിച്ചു എന്ന് പറയുമ്പോൾ, നമ്മൾ ആ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് ഓയിൽ ആഡ് ചെയ്തു. അത് ഒരുമിച്ച് ഒഴിച്ചു കൊടുത്തോളൂ, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നന്നായി ബീറ്റ് ചെയ്യുന്നു. ഇത് ഓയില് സാധാരണ നമ്മുടെ നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഓയില്, സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ എന്തായാലും വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത്. മണമുള്ള എണ്ണകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ബാക്കി എന്ത് ഓയിലായാലും കുഴപ്പമില്ല. അത് ആഡ് ചെയ്യുക. അത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പിന്നെ അതിലേക്ക് നമ്മൾ ചെയ്യണത്, നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ പൊടികൾ ചേർക്കുകയാണ്. പൊടികൾ ചേർക്കുമ്പോൾ ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ വിസ്ക് കൊണ്ട്, സാധാരണ ഒരു വിസ്ക് കൊണ്ട് ഒരേ ലെവലിൽ ഇങ്ങനെ ഇളക്കുകയാണ് ചെയ്യണത്. അതും ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്യാം. പിന്നെ പൊടികൾ ഈ പറഞ്ഞ പോലെ ഇടുമ്പോൾ ഒരുമിച്ച് ഇടരുത്, കുറച്ച് കുറച്ചായിട്ട് ഇടുക. കുറച്ച് കുറച്ചായിട്ട് മിക്സാക്കി അത് നന്നായി മിക്സായി ഇതിന് ശേഷം അടുത്ത ഒരു ബാച്ച് ഇടുക. അങ്ങനെ ഒരുമിച്ചിടാതെ കുറച്ച് കുറച്ചായിട്ട് എല്ലാ പൊടികളിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഓവർ മിക്സിങ്ങും ആവാനും പാടില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ഒന്ന് ഏകദേശം ലെവലായെന്ന് കാണുമ്പോൾ അടുത്തത് ഇടുക. അങ്ങനെ ഫുള്ള് മിക്സ് ചെയ്യാം. ഫുള്ള് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ്. അതായത് 1 ഗ്ലാസ് വെള്ളം നമ്മൾ നന്നായി തിളപ്പിക്കുക. ആ ഗ്ലാസ്സിൽ തന്നെ, ഇപ്പം നമ്മൾ ഇതിന് അളവെടുത്ത ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിൽ തന്നെ 1 ഗ്ലാസ് വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ കാപ്പിപ്പൊടി ഇടുക. അത് ആ ചൂട്ടോടക്കനെ തന്നെ നമ്മളിതിലൊഴിച്ച് മിക്സ് ചെയ്യാം. അത് ഇത് ഇപ്പോൾ ഈ പൊടി മിക്സ് ചെയ്തതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. അവസാനം ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റാണ് അത്. പൊടി മിക്സ് ചെയ്തതിന് ശേഷം ആണ് ഞാനിതിൽ അതങ്ങനെ ചേർക്കണത്. അത് വെള്ളം തിളപ്പിക്കുന്നതും പൊടിയിടുന്നതൊന്നും വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, അതാണ് ഞാനത് വളരെ വിശദമായിട്ട് പറയുന്നത്. അത് ചേർക്കാൻ നിങ്ങൾ മറക്കരുത്. അത് ഇതേപോലെ തന്നെയാണ് നമ്മൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്.
അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്നതിന് പകരം പാലാണ്, ചൂടുപാൽ. ചൂടുപാലിൽ ഇതേപോലെ കപ്പിപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഇളക്കി ചേർക്കുന്നത്. ആ പാല് ചേർത്ത് കഴിയുമ്പോൾ അതിന് ഒരു വേറെ ടേസ്റ്റ് വരും. ഇനി ഇത് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് അവിടെ നീക്കി വയ്ക്കുക. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് നമുക്ക് ബേക്ക് ചെയ്യുന്നതിനുള്ള പാത്രമാണ്. അത് ഞാനൊരു കുക്കറിലാണ് ചെയ്യാറ്. ആ കുക്കറിൻ്റെ അടി നമ്മൾ അടി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് എളുപ്പത്തിൽ വിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എല്ലായിടത്തും തടവി കൊടുത്തതിന് ശേഷം നമ്മുടെ മൈദപ്പൊടി ഉണ്ടല്ലോ, നമ്മളിതിന് ഉപയോഗിച്ച മൈദപ്പൊടി തന്നെ അതിലിട്ടിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ച് ഒരു കോട്ട് അതിൽ വരണം. അതുപോലെ ആക്കിയെടുക്കാം. മൈദപ്പൊടി ഇട്ടിട്ട് എല്ലാ സൈഡിലേക്കും ആ കോട്ട് മൈദപ്പൊടി അവിടെ പറ്റി പിടിക്കണം. അപ്പോഴാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം അത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് റിലീസ് ചെയ്ത് പോരുള്ളൂ. ഇല്ലയെന്ന് വെച്ചാൽ കുറച്ച് ചൂടൊക്കെ കൂടിയാൽ പെട്ടെന്ന് അടി പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തന്നെ അത് പാത്രം റെഡിയാക്കി വെക്കുന്നത്. ഇനി അതിലേക്ക് നമ്മുടെ ശരിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ നമുക്ക് ഒഴിക്കാം. നടുക്കിലേക്കായിട്ട് ഒഴിക്കുക, സൈഡിലാവാതെ നടുക്കിലേക്കായിട്ട് ഒഴിക്കാം. എല്ലാം അത് ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ അത് പകുതി ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഡബിൾ ടയറായിട്ടാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ അത് പകുതി പകുതിയാക്കിയിട്ട് ഞാൻ വേറെ രണ്ട് കുക്കറുകളായിട്ടാണ് വേവിച്ചെടുത്തത്. അതിലൊരു കുക്കറിൽ വയ്ക്കുന്നതാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അടുത്തത് ചെറിയ ഒരു കുക്കറിലായിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ച് വട്ടം കുറവിൽ കിട്ടാൻ വേണ്ടിയിട്ടേ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സാധാരണ കേക്കാണ് ഉണ്ടാക്കണമെങ്കിൽ എല്ലാം ഒരുമിച്ച് ഒഴിച്ചോളൂ, കുഴപ്പമില്ല. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ഇത് നമ്മൾ നന്നായി ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇത് വെന്ത് വന്നതിന് ശേഷം നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഗ്യാപ്പായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ നന്നായി ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഗ്യാസ് കത്തിക്കുക. ഒരു ഫ്രൈ പാൻ ആദ്യം വയ്ക്കുക, നേരിട്ട് അടുപ്പിലേക്ക് വയ്ക്കരുത്. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ കുക്കർ വയ്ക്കുന്നത്. കുക്കറിന് വിസിലിടാൻ പാടില്ല, നിങ്ങൾക്കറിയാലോ വിസിലിടാൻ പാടില്ല. തീ എപ്പോഴും കുറച്ച് വയ്ക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കറക്റ്റ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കുക. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കേക്ക് അരമണിക്കൂർ കൊണ്ട് കറക്റ്റ് സെറ്റായിട്ട് വന്നു കേട്ടോ. നമ്മളൊരു ഈർക്കിളി കൊണ്ട് കുത്തി നോക്കുകയാണ് ചെയ്യണത്. ഈർക്കിളി കൊണ്ട് കുത്തി നോക്കുമ്പോൾ ഈർക്കിളിയുമ്പോൾ ഒന്നും പിടിക്കില്ല. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ ഞാൻ രണ്ട് കേക്കുകളും തയ്യാറാക്കി. ഇതാണ് നമ്മുടെ ബേസ്. ഇനി ഇത് ക്രീം കേക്കാക്കി സെറ്റ് ചെയ്യുന്നത് അടുത്ത പ്രോസസ്സിങ് അടുത്ത വീഡിയോയിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.